അസ്ഥിക്ഷയം ഒഴിവാക്കാം വ്യായാമത്തിലൂടെ. എത്നിക് ഹെൽത്ത് കോഡ് ഇൻ പബ്ലിക് ഇൻട്രസ്റ്റ്. 30 വയസ്സിനുശേഷം എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു ഗുരുതരാവസ്ഥയാണ് അസ്ഥിക്കുണ്ടാകുന്ന ക്ഷയം. അസ്ഥിക്ഷയം ബാധിക്കുന്നതോടെ അസ്ഥികളുടെ സുഷിരങ്ങൾ വലുതായി ഭിത്തികളുടെ കനം കുറയുകയും എല്ലുകളുടെ കരുത്തും സാന്ദ്രതയും കുറയുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് അസ്ഥികൾ ഒടിയുന്നു. അസ്ഥിക്ഷയം ഗുരുതരമാകുന്നതോടെ ചെറിയ ക്ഷതങ്ങൾ പോലും സങ്കീർണമായ ഒടിവുകൾക്കിടയാകും. ഇത്തരത്തിൽ ഉണ്ടാകുന്ന ഈ അവസ്ഥ തരണം ചെയ്യാൻ പല തരത്തിലുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നതാണ് മറ്റൊരു ബുദ്ധിമുട്ട്. അത് പിന്നീട് വേറെ പല അസുഖങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യുന്നു. എന്നാൽ പലതരത്തിലുള്ള വ്യായാമത്തിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള അസ്ഥിക്കുണ്ടാകുന്ന ക്ഷയം ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അതിനെക്കുറിച്ച് എത്നിക് ഹെൽത്ത് കോഡ് വിശദീകരിക്കുന്നു. ജീവിതകാലം മുഴുവൻ മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ പുതുക്കിക്കൊണ്ടേയിരിക്കും. അതായത് പഴയ അസ്ഥി കോശങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും പുതിയ കോശങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. എന്നാൽ 30 വയസ്സിനുശേഷം പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് കുറയുകയും അസ്ഥി കോശങ്ങൾ കൂടുതലായി നീക്കപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അസ്ഥികളുടെ ശക്തി കുറയാനും അസ്ഥിക്ഷയത്തിനും ഇത് കാരണമാകുന്നു. അസ്ഥികളെ ഗുരുതരമായി ബാധിക്കുന്ന അസ്ഥിക്ഷയം അഥവാ ഓസ്റ്റിയോപോറോസിസ് എന്ന അവസ്ഥയാണിത്. എന്നാൽ ചില തരത്തിലുള്ള വ്യായാമങ്ങൾ BMD അതായത് ബോൺ മിനറൽ ഡെൻസിറ്റി നഷ്ടപ്പെടുന്നത് നിയന്ത്രിക്കാൻ സഹായിക്കുന്നവയാണ്. അടുത്തിടെയായി നടന്ന ചില പഠനങ്ങൾ ഇത്തരം വ്യായാമങ്ങൾ BMD വർദ്ധിപ്പിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അസ്ഥിക്ഷയം ചികിത്സിക്കുന്നതിന് ഇത്തരം വ്യായാമങ്ങൾ വളരെ സഹായകരമാണ്. പ്രധാനമായും 2 തരത്തിലുള്ള വ്യായാമ രീതികളാണ് അസ്ഥിക്ഷയത്തെ നിയന്ത്രിക്കാൻ ഉചിതം. ശരീരഭാരം വഹിക്കുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ അഥവാ നടത്തം, ജോഗിംഗ്, ഡാൻസ് തുടങ്ങിയവയാണ്. പേശികളുടെയും അസ്ഥികളുടെയും ദൃഢത വർദ്ധിപ്പിക്കുന്ന വ്യായാമ രീതിയാണ് വെയ്റ്റ് ലിഫ്റ്റിംഗ്, പുഷപ്പ് എന്നിവ. ശരീരഭാരം വഹിച്ചുകൊണ്ടുള്ള വ്യായാമം ചെയ്യേണ്ടത് എങ്ങനെ? ശരീരഭാരം വഹിച്ച് തറയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന വ്യായാമ രീതിയാണ് ഇത്, അഥവാ വെയ്റ്റ് ബെയറിംഗ് എക്സസൈസ്. ഓടുക, നടക്കുക, എയറോബിക്സ് തുടങ്ങിയവയെല്ലാം ഈ വിഭാഗത്തിൽ പെടുന്നവയാണ്. അസ്ഥിക്ഷയത്തെ വളരെ വലിയ രീതിയിൽ പ്രതിരോധിക്കാൻ ഇത്തരം വ്യായാമ മുറകൾക്ക് സാധിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ദൃഢത വർദ്ധിപ്പിക്കുന്ന വ്യായാമ രീതികൾ. കൈകളോ കാലുകളോ ഉപയോഗിച്ച് ഭാരം ഉയർത്തി ചെയ്യുന്ന വ്യായാമ രീതിയാണിത്, അഥവാ സ്ട്രെങ്ത് ട്രെയിനിങ്. ഭാരം ഉയർത്തുക വഴി അസ്ഥികളിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തപ്പെടുകയും അവയുടെ ദൃഢത വർദ്ധിക്കുകയും ചെയ്യുന്നു. ഓരോ ഇടവേളകൾ പിന്നിടുമ്പോഴും ചെയ്യാവുന്ന വ്യായാമത്തിന്റെ കടുപ്പം കൂട്ടുന്നത് അസ്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യും. ഈ രീതിയിലൂടെ BMDയുടെ നഷ്ടം കുറയ്ക്കുന്നതിനും അഥവാ വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഓർക്കേണ്ട കാര്യം, അസ്ഥിക്ഷയത്തെ പ്രതിരോധിക്കാൻ വ്യായാമത്തിന് സാധിക്കുമെങ്കിലും അസുഖം വന്നതിനു ശേഷം ഇത്തരം വ്യായാമ രീതികളിലേക്ക് കടക്കാം എന്ന് വിചാരിക്കരുത്. പ്രായം കണക്കിലെടുക്കാതെ എല്ലാവരും ദിവസവും കുറച്ചു സമയമെങ്കിലും വ്യായാമത്തിനായി മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പതിവായി വ്യായാമം ചെയ്യുന്നതിലൂടെ അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കാനും ഭാവിയിൽ അസ്ഥിക്ഷയം പോലുള്ള രോഗങ്ങൾ വരുന്നത് തടയുവാനും സാധിക്കും. വ്യായാമ രീതികൾ ഏവർക്കും ഗുണം ചെയ്യുമെങ്കിലും ശാരീരികമായ പ്രശ്നം ഉള്ളവർ നിർബന്ധമായും ഡോക്ടറുടെ ഉപദേശം തേടിയതിനു ശേഷം മാത്രമേ വ്യായാമ മുറകൾ പരിശീലിക്കാവൂ. കൂടാതെ വിദഗ്ധ പരിശീലകന്റെ കീഴിൽ വേണം വ്യായാമം എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോഡിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സീ ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോഡിന്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. എത്നിക് ഹെൽത്ത് കോഡ്, ഫോർവേഡ് ടു ഗുഡ് ഹെൽത്ത്.